Finally, the long wait is over. We have got our hands on the all new OnePlus 7T. Guys, I'm excited. Let's get to the unboxing video. The OnePlus 7Tയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. കുറച്ച് സ്പെക്സ് നമുക്ക് ബ്രഷപ്പ് ചെയ്തിട്ട് അൺബോക്സിങ്ങിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. 90 ഹെർട്സ് ഡിസ്പ്ലേ, ഫ്ലൂയിഡ് AMOLED പാനൽ, കീ സ്പെക്സ്, ഓക്കെ 90 ഹെർട്സ് ഫ്ലൂയിഡ് ഡിസ്പ്ലേ, HDR and Qualcomm Snapdragon 855 plus, the best Android chipset that is available right now. 855 plus 15% more powerful ആണെന്ന് തോന്നുന്നു 855-നെക്കാട്ട്. സ്നാപ്ഡ്രാഗൺ 48 മെഗാപിക്സൽ സോണിയുടെ സെൻസറാണ് ബാക്കിൽ. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്. സോ റാം 8 GB ആണ്. സ്റ്റോറേജ് 120 and 256 GB ഓഫ് UFS 3.0 ലൈറ്റ്നിങ് ഫാസ്റ്റ് സപ്പോർട്ട് ഉണ്ട്. നല്ല കിടിലൻ സ്റ്റോറേജ് ആണ് കേട്ടോ. 2.1-നെക്കാട്ടും കമ്പയർ ചെയ്യുമ്പോൾ 3.0 is better. സോ ഓപ്പറേറ്റിംഗ് സിസ്റ്റം Oxygen OS ആണ്. പിന്നെ ആൻഡ്രോയിഡ് 10 ഔട്ട് ഓഫ് ദ ബോക്സ്, ദ ഫസ്റ്റ് ഫോൺ ടു ഫീച്ചർ ദാറ്റ്. ആൻഡ് ഇറ്റ്സ് എ പ്രോസസ്സർ അറിയാം ഫ്ലാഗ്ഷിപ്പ് ലെവൽ തന്നെയാണ്, ഒട്ടും കുറച്ചിട്ട് തന്നെ ഇല്ല. ദ ബെസ്റ്റ് ചിപ്സെറ്റ് അവൈലബിൾ ഇൻ ആൻഡ്രോയിഡ് മാർക്കറ്റ് റൈറ്റ് നൗ. ആൻഡ് ഓഡിയോ എന്ന് പറഞ്ഞാൽ ഡുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഹാവിങ് ഡോൾബി സപ്പോർട്ട് ആൻഡ് പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ 5G മോഡലല്ല, ഇറ്റ്സ് എ 4G മോഡൽ. 5G ആയിട്ടില്ല. 5G മേ ബി എക്സ്പെൻസീവ് ആയിരിക്കും, ഇപ്പോൾ എന്തായാലും ഇല്ല. സോ 20:9 ആസ്പെക്ട് റേഷ്യോ, AMOLED 6.55 ഇഞ്ചാണ്. 20:9 എന്ന് പറയുമ്പോൾ കുറച്ച് ബിഗ് ഫോണായിരിക്കും. പിന്നെ റെയർ ക്യാമറ സോണി IMX586 ആസ് ഇൻ ഓൾ ഫ്ലാഗ്ഷിപ്സ്, ടെലിഫോട്ടോ ലെൻസ്, അൾട്രാ വൈഡ് ലെൻസ്, ആൻഡ് ഫ്രണ്ട് ആൻഡ് ബാക്ക് ക്യാമറ 4K വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് റെക്കോർഡിങ്. ഫ്രണ്ട് ക്യാമറ IMX471 ആണ് സോണിയുടെ, അത് റിയൽമി എക്സിലൊക്കെ കണ്ടതുപോലെ. ഇൻ ദ ബോക്സ് ഇത്രയും കാര്യങ്ങളാണ് കിട്ടുന്നത്. സോ വൈകുന്നില്ല, ലെറ്റ്സ് ഗെറ്റ് ടു ദി അൺബോക്സിങ് വീഡിയോ. സോ സീൽഡ് പാക്കേജിലാണ് വരുന്നത്, സെക്യൂർ പാക്കേജാണ്. ഒരു വലിയ ലോങ്. ദിസ് ഈസ് ദ OnePlus 7T is the culmination of all our design and engineering efforts and crafted for those who like us, always strive for the very best. അപ്പോൾ ഭയങ്കര ഒരു സംഭവം തന്നെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. റെഡ് ബോക്സ്, വലിയ ടോൾ ഫോണാണ്. 20:9 ആസ്പിറേഷൻ ഞാൻ പറഞ്ഞില്ലേ. മാനുഫാക്ചർഡ് ബൈ ഒപ്പോ, കാരണം ഒപ്പോ ഒരു സബ് ബ്രാൻഡ് തന്നെയാണ് OnePlus. അൺബോക്സ് ചെയ്യാം. പക്ഷേ വെയിറ്റ് ഉണ്ട്, എന്താണെന്നറിയില്ല, നോക്കാം. ഓക്കെ, ബോക്സ് പിടിക്കുമ്പോൾ തന്നെ ഒരു പ്രീമിയം ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഒരു സ്മൂത്ത് ഫിനിഷ് കിട്ടുന്നുണ്ട്. ഒരു വലിയ വൺ ഓഫ് ദ ടോളസ്റ്റ് ബോക്സസ് ഐ ഹാവ് സീൻ. ടൈറ്റാണെന്ന് തോന്നുന്നു, നല്ല വാക്യൂം പോലെ. വലിച്ചെടുത്ത് നോക്കാം. ഓക്കെ, ഓൾറൈറ്റ്. OnePlus അവിടെ സേഫ്റ്റി മാനുവൽ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ആണെന്ന് തോന്നുന്നു, നോക്കട്ടെ. ലെറ്റ്സ് ഗെറ്റ് ഇൻടു ദിസ്. ഒരു ലീഫ്ലെറ്റ് ഇരിപ്പുണ്ട്, ഓരോന്നായിട്ട് നോക്കാം. ഇൻവിറ്റേഷൻ ലെറ്റർ ഇവിടെ എന്തിനാണെന്ന് നോക്കാം. ആസ് ഇൻ ദ OnePlus, ആസ് ഇൻ ദ ഐഫോൺ നമ്മൾ നോക്കി ചെയ്ത പോലെ തന്നെ അവരുടെ സ്റ്റിക്കേഴ്സ്. 10R അൺബോക്സിങ് കണ്ടിട്ടില്ലെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, പോയി കാണുക. 10R അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്. സോ ഇത് സ്റ്റാർട്ടപ്പ് മാനുവൽ ഗൈഡ്, നെവർ സെറ്റിൽ. എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നെവർ സെറ്റിൽ ഫോർ ദ ലീസ്റ്റ്, സെറ്റിൽ ഫോർ ദ ബെസ്റ്റ്. അതുപോലെ ബ്ലാ ബ്ലാ ബ്ലാ, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഫോൺ സൈഡിൽ നിന്ന് എടുക്കുക, പൊടിക്കട്ടെ. എൻ്റെ അമ്മേ, ഭയങ്കര പ്രീമിയം ഫീലാണ് കേട്ടോ ഫസ്റ്റ് ഫോൺ കയ്യിലെടുക്കുമ്പോൾ. സർക്കിളിൽ ക്യാമറ ബംപ്, ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, ഫ്രോസ്റ്റ് സിൽവർ. ദിസ് ലുക്സ് അമേസിങ്. ഗ്ലേസർ ബ്ലൂ ആണ് നമ്മൾ എല്ലാ അതിലും കണ്ടിട്ടുള്ളത്, പക്ഷേ എനിക്കിത് കുറച്ചുകൂടി ഇഷ്ടപ്പെടും, കാരണം ഒരു വെറൈറ്റി ഉണ്ട്. ഫ്രോസ്റ്റ് സിൽവർ. സോ വേറെ എന്തൊക്കെ ഉണ്ടോ നോക്കാം ബോക്സിൽ. ഓക്കെ, ക്ലിയർ കേസ്. OnePlus ഇജക്ടർ പിൻ, ഇതെവിടെ പോയിരിക്കുകയെന്നാണ് ഞാൻ ചോദിച്ചാൽ. അതിൽ കണ്ടില്ല ഇജക്ടർ പിൻ. ക്ലിയർ പ്ലാസ്റ്റിക് കേസ്, റബ്ബർ തന്നെയാണ്, വേറെ ഒന്നുമില്ല. സർക്കുലർ കട്ടൗട്ട് ഉണ്ട്, ബിഗ് കട്ടൗട്ട് തന്നെയാണ് കേസിൻ്റെ ബാക്കിൽ ഇട്ടു. ഓക്കെ, കുഴപ്പമില്ലാത്ത ആവശ്യത്തിനുള്ള ഒരു സെക്യൂരിറ്റി തരുന്നുണ്ട്. സർക്കുലർ ക്യാമറ ബമ്പിൻ്റെ പുറത്തൂടെ ഒരു ബമ്പുണ്ട്, ഇൻ കേസ് ഫോൺ താഴെ പോയാൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുഴപ്പമില്ല. സോ ദിസ് ഇസ് ടൈപ്പ് സി കേബിൾ. ലുക്കുണ്ട് കേട്ടോ, റെഡ് കളർ. ഇത് വലിയ ബ്രിക്കാണ്. വർക്ക് ചാർജ് 30T, വൺ ഓഫ് ദ സ്പെസിഫിക്കേഷൻ. 0 to 75% ഇൻ ജസ്റ്റ് 35 minutes. അമേസിങ്. അതുകൊണ്ട് തന്നെ വലിയൊരു ബ്രിക്കാണ് ആസ് കമ്പയർഡ് ടു ദ 5 watt ഇൻ ദ iPhone 10R. ഓക്കെ, 6 watt 5 ampere, 30 watt ഫാസ്റ്റ് ചാർജ്. ഇതൊക്കെ തന്നെ ഉള്ളൂ അൺബോക്സിങ്.
extract your pet.